കിറ്റാസ് ഡെയിലി. നമുക്കിന്ന് നല്ല ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റിലും അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ടും റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്കപ്പോൾ എങ്ങനെ ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചിക്കനിലോട്ട് ആവശ്യത്തിന് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണോളം ജീരകപ്പൊടി, ഒരു 1/2 ടീസ്പൂണോളം ചിക്കൻ മസാല. അപ്പോൾ ചിക്കൻ മസാല ഇല്ലയെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ അതിന് പകരമായിട്ട് ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് 2 ടീസ്പൂണോളം ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ചിക്കൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് മാറ്റി വയ്ക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിൽ ഇപ്പോൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ മൈദയിലോട്ട് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴയ്ക്കുന്ന പോലെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലായിട്ട് ഒരു 1/2 ടീസ്പൂണോളം ഓയിൽ കൂടെ ഒന്ന് പുരട്ടി കൊടുത്ത് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഓയിലൊക്കെ ചൂടായി വരുമ്പോൾ ചിക്കൻ പീസുകളൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവിൽ നിന്ന് ഓരോ പീസ് എടുക്കുക. അപ്പോൾ എത്ര വലുപ്പത്തിലാണെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പരത്തുന്നിടത്ത് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഷേപ്പാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പരത്തിയെടുത്തിട്ടുള്ള ഈ ഒരു പീസിൽ നിന്ന് എനിക്ക് 4 പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള പീസ് നമ്മൾ ഓരോന്നായിട്ടും ചിക്കൻ വെച്ച് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒരെണ്ണം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കുമ്പോൾ വലിഞ്ഞ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ ചെറുതായിട്ടൊന്ന് നമ്മൾ വലിയിച്ച് കൊടുക്കുക. അതിനുശേഷം ഓരോ പീസ് ചിക്കൻ വെച്ച് കൊടുക്കുക. ചിക്കൻ വെച്ചിട്ട് നമുക്കൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ചിക്കൻ വെച്ച് റോൾ ചെയ്തതിന് ശേഷം 2 സൈഡിൽ കുറച്ച് ഇതുപോലെ ബാലൻസ് ആയി നിൽക്കുന്നുണ്ടാവും. അവിടെ ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒന്നൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണ മിഠായിയൊക്കെ കവർ ചെയ്ത് കിട്ടുന്ന പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ഫോർക്ക് കൊണ്ട് ആ 2 സൈഡിലൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പിലായിട്ട് കിട്ടും. ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുക്കുക.
റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ കാണാനും ഒക്കെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോനെ കുറിച്ചുള്ള കമൻസൊക്കെ എനിക്ക് താഴെ കമൻറ്റ് ബോക്സിൽ തരിക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. താങ്ക് യു.